ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു മൈസൂർ ബോണ്ട റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റിയായ നമ്മുടെ മൈസൂർ ബോണ്ട എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് വീഡിയോ കൊണ്ട് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദാ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂണോളം റൈസ് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി, അതിലേക്ക് 1 സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, ഒരു 1/4 സ്പൂണോളം ബേക്കിംഗ് സോഡ, നമ്മുടെ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ ആദ്യം കുറച്ച് തൈര് ചേർത്തിട്ടാണ് ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര അളവിലാണോ മൈദാ മാവ് എടുക്കുന്നത് അതേ അളവിലാണ് നമ്മുടെ തൈരും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതേ അളവിൽ 1 കപ്പ് തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ തൈര് ഇതിലേക്ക് 1 കപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾ കൈ വെച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1/2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഓയിൽ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ കയ്യിലെടുത്ത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ വെച്ചിടുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ഷേപ്പെല്ലാം നമുക്ക് കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കൈ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബോണ്ടയെല്ലാം നല്ലൊരു പോലെ നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോഴാണ് നമ്മൾ വറുത്ത് കോരുന്നത്. ഒത്തിരി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റ് ആയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പം ഞാനിത് കോരി മാറ്റുകയാണ്. ഇതുപോലെ ഞാൻ ബാക്കി വന്ന എല്ലാ ബാറ്ററും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മൈസൂർ ബോണ്ട റെസിപ്പിയാണിത്. നമ്മളിതിലേക്ക് തൈരെല്ലാം ചേർക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബോണ്ട റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ